എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം. വെൽക്കം ടു അവർ ചാനൽ ഹഡോസ്. അപ്പോൾ നമ്മളിതൊരു യാത്ര പോവാണ്. അതെ, ചെറിയൊരു ട്രിപ്പാണ്. ഒബ്നിൻസ്ക് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഒരു 1.5 മണിക്കൂറുണ്ട് ഇവിടുന്ന്. അപ്പോൾ ട്രെയിനിലുള്ള യാത്ര. അച്ഛനും അമ്മയൊക്കെ 2 വർഷം മുമ്പ് അച്ഛനും അമ്മ ഓപ്പിള് വാവ ഒക്കെ വന്നിരുന്നു ഇവിടെ. ആ സമയത്താണ് ഞങ്ങൾ ട്രെയിനിലൊരു യാത്ര പോയത്. അത് സെന്റ് പീറ്റേഴ്സ്ബർഗിക്കായിരുന്നു. അന്ന് ഞങ്ങൾ ഈ വ്ളോഗിംഗ് ഒന്നും ഇല്ലായിരുന്നു. അതുണ്ടായിരുന്നു വെച്ചാൽ അതൊക്കെ നിങ്ങളെ കാണിക്കാൻ. അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ ഇന്ന് ഏകദേശം അതേപോലെ തന്നെ ട്രെയിൻ ആയിരിക്കും, പക്ഷേ ഇത് ഇരുന്ന് പോകാനുള്ള ബർത്ത് ഒന്നുമില്ല, ഇരുന്ന് പോകാനുള്ള ട്രെയിൻ. അതെ. അപ്പം ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനും സാധാരണ നിങ്ങൾ ഞങ്ങളുടെ മെട്രോ ആണല്ലോ കാണാറ്, കണ്ടിട്ടുണ്ടാവും. ഇത് വലിയ സാധാരണ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഉള്ള ട്രെയിൻ. അപ്പോൾ അതിന്റെ കാര്യങ്ങള് കാഴ്ചകള് നിങ്ങൾക്ക് കാണാം. പിന്നെ നമ്മൾ പോകുന്നത് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ആയിട്ടുള്ള യോഗേശ്വർ എന്ന് പറഞ്ഞ പുള്ളിയുടെ വീട്ടിലേക്കാണ്. അവിടെ ഒരു മ്യൂസീഷ്യനാണ്. അവർ ഇസ്കോൺ ഡിവോട്ടീസ് ആണ്. അപ്പോൾ അവിടെ പോവുക, കുറച്ച് പാട്ടുകളൊക്കെ പാടുക. പാട്ടുകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അതിന്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ പിന്നെ പറയാം. വേറെ വീഡിയോസ് ആയിട്ട് ഇങ്ങനെ വരും. അതെ, ഇപ്പൊ നമുക്ക് ഈ യാത്ര എൻജോയ് ചെയ്യാം. നിങ്ങളും കൂടെ വരൂ. ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് കിവിസ്കിയ എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. അവിടെ തന്നെ മെട്രോ സ്റ്റേഷൻ ഉണ്ട്. നമ്മുടെ മെട്രോന്ന് നമ്മൾ കിവിസ്കിയ മെട്രോ സ്റ്റേഷനിലേക്ക് പോകും. അവിടുന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും. അതിന് തൊട്ടടുത്ത് തന്നെയാണ് റെയിൽവേ സ്റ്റേഷൻ. 10 മണിക്കല്ലേ? 10:15. അവിടെ 12 മണി ഒക്കെ കഴിയുമ്പോൾ എത്തും. അവിടെ പുള്ളി നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ നമ്മൾ കിവിസ്കി എത്തി. ഇനി ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഇതാണ് യൂറോപ്യൻസ്കി മോൾ. യൂറോപ്യൻസ്കി മോൾ. ഈ ബിൽഡിംഗ് ഒക്കെ പുതുക്കി പണിതിട്ടുണ്ട് വെച്ചാലും ആ ഒരു പഴമ അതിൽ കാണാം. ഇവരൊക്കെ ബസ് കാത്തു നിൽക്കുക കേട്ടോ. ഇലക്ട്രിക് ബസ്സാ. ഇന്നെന്തോ തിരക്കുണ്ടോ? ഉത്സാഹ. ഇതാണോ എയർപോർട്ട് എക്സ്പ്രസ്? നമ്മളിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അറിഞ്ഞൂടാ, എന്തായാലും പോയി നോക്കാം. ചെക്കിംഗ് ഒക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി കാണാം കേട്ടോ. ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ ഉള്ളിൽ കയറിയിട്ടോ. നേരത്തെ നിങ്ങൾ കണ്ടില്ലേ ഒരു ഡോറ്, ഇനി ചെക്കിംഗ് ഒക്കെ ആണോ എന്നൊക്കെ പറഞ്ഞിട്ട്. അതല്ലായിരുന്നു, ഞങ്ങളത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ നടന്നു. അതേപോലെ തന്നെ ഉള്ള സ്ഥലം. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ ഉള്ളിലെത്തി. ഇനി നമുക്ക് പ്ലാറ്റ്ഫോം ഏതാ അങ്ങനെ കണ്ടോ? കലൂഗ അതാണ് ലാസ്റ്റ് സ്റ്റേഷൻ. ആണോ? ആ അതിലേക്ക് പോകുന്ന വഴിയാണ് നമ്മുടെ ഈ ഒബ്നിൻസ്ക്. ഓക്കെ. ചോദിച്ചിട്ട് പോവാം. ടിക്കറ്റൊക്കെ നമ്മൾ മുമ്പ് എടുത്തിട്ടുണ്ട്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനൊക്കെ ഓർമ്മ വെച്ചാൽ ഞാൻ കോളേജിൽ ഇടയ്ക്ക് ഇല്ലത്തേക്ക് വന്നും പോയൊക്കെ ട്രെയിനിലായിരുന്നു. ഏതാ ഇതാണ് റെയിൽവേ മൂപ്പര് നമ്മളെ ഹെൽപ്പ് ചെയ്തു. ഇങ്ങനെ നമുക്ക് സ്കാൻ ചെയ്തിട്ട് വേണം കയറാൻ. ഇവിടെ എന്താന്ന് വെച്ചാൽ എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്തോളണം എന്നൊന്നുമില്ല. പിന്നെ ഇംഗ്ലീഷ് അറിയുന്നവർ കുറവായിരിക്കും, അറിഞ്ഞാലും നമ്മളെ ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ നല്ല ആൾക്കാരും ഉണ്ട് കേട്ടോ, കുറേ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
അത് കുറവാണ് പൊതുവെ അല്ലേ ഫോറിനേഴ്സിനെ. പിന്നെ തിരക്കൊക്കെ ആവുമ്പോ അവർക്ക് അവരുടെ ജോലി മാത്രമേ ചെയ്യുള്ളൂ, വേറൊന്നും അവർക്ക് അറിയാൻ കൂടെ ഉണ്ടാവില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും നമ്മുടെ 12ാമത്തെ ഇതൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ അല്ലേ, ഇങ്ങനെയൊക്കെ ഈ തുരുമ്പ് പിടിച്ചൊക്കെ വൃത്തികേട് കുറവാണ്. എന്നാലും വൃത്തികേടൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് മാത്രം നമ്മൾ ഒരേപോലെ. എക്സ്പ്രസ് ട്രെയിൻ അല്ല, സാധാ ട്രെയിനാണ്. പഴംപൊരി, വട, ചായ അതൊന്നും കേൾക്കില്ല അവിടെ. നമുക്കിവിടെ ഇരിക്കാം. ഇനിയിപ്പോൾ എന്താ 10:19 ഇപ്പൊ 10 മണി ആവാറായിട്ടുണ്ട്. 10:19 ഇപ്പൊ സമയം മാറിയോ? ഈ ട്രെയിനിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഒന്ന് ഞാൻ പോയി നോക്കട്ടെ. ഉള്ളിൽ കൂടെ അല്ല, എന്നാലും കാണാൻ പറ്റുമോ നോക്കട്ടെ. സീറ്റൊന്നും സീറ്റ് കാണുന്നില്ല അങ്ങനെ. കാണുന്നുണ്ട്. ഞാൻ കണ്ണട വെച്ച എനിക്ക് കാണാനില്ല, അതുകൊണ്ടാ. സോറി. ഓക്കെ, നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് കലൂഗ റീജിയനിലുള്ള ഒബ്നിൻസ്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ്. അതിനൊരു പ്രത്യേകത ഉണ്ട്. 1954 ലോകത്തിലെ ഏറ്റവും വലിയ ന്യൂക്ലിയർ പവർ പ്ലാന്റ്, ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഉണ്ടാക്കിയത് അവിടെയാണ്. ഇതാണ് നമുക്ക് പോവാനുള്ള ട്രെയിൻ. വരുന്നുണ്ട് പതുക്കെ. കലൂഗ എന്ന് എഴുതിയിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. അയ്യോ, എവിടെയാ? നമ്മളിപ്പോൾ ട്രെയിനിൽ കയറി. ഇതാ നാട്ടിലത്തെ പോലെ തന്നെ, പക്ഷെ AC ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല സുഖമുണ്ട്. ഇവിടെ സീറ്റ് നമ്പറൊന്നുമില്ല, നമുക്ക് എവിടെ വേണമെങ്കിലും ഇഷ്ടമുള്ളതിലിരിക്കാം അങ്ങനെ. അപ്പോൾ ഇനി നമുക്ക് കാഴ്ചകളൊക്കെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എനിക്കൊരു വിൻഡോ സീറ്റ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ നമുക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കും. സമയമൊക്കെ വളരെ കറക്റ്റാണ് കേട്ടോ. 10:19 എടുക്കുന്നു പറഞ്ഞു. കറക്റ്റ് ആ സമയത്ത് തന്നെ എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ റെയിൽവേ സ്റ്റേഷൻ പോലെ തന്നെ ഉണ്ടല്ലേ. ഓ, കുറേ ട്രാക്കുകളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലത്തെ പോലെ തന്നെ വിൽക്കുന്ന ആൾക്കാരും. എന്ന് പറഞ്ഞ സ്റ്റേഷനിലെത്തി. നല്ല ഭംഗിയുണ്ട്, പുതിയ സ്റ്റേഷനാണ് തോന്നുന്നു. പിന്നെയും പടികടന്നെത്തുന്ന പദനിസ്വനം, പിന്നെയും പൊൻവേണുപോതുന്ന മധുമന്ത്രണം, പിന്നെയും ഈ ട്രെയിനിൽ കയറുമ്പോൾ, ഫ്ലൈറ്റിൽ കയറുമ്പോഴൊക്കെ വിശക്കണത് ഒരസുഖമാണോ? എനിക്ക് വിശക്കുക. രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി, എന്നാലും കുറച്ചുകൂടെ വിശക്കുക ഇപ്പം. അത് ചീത്ത പറയാമോ? വേണോ പെണ്ണ്? വേണോ സാധനം? അപ്പോൾ ചോക്ലേറ്റ് ഇഷ്ടമല്ല.
അപ്പം ഞാൻ കഴിക്കാൻ പോവാം കേട്ടോ. ചോക്ലേറ്റ് അല്ല, അതൊരു ബിസ്ക്കറ്റാണ്. വിശക്കുക. ചോക്ലേറ്റ് മടമട അടിക്കുന്നതാണ്. വിശക്കണ ഒരു തെറ്റാണോ? എപ്പോഴും വിശക്കണ ഒരു തെറ്റാണ്. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ ഇവര് വലിയ മതിലുകൾ കെട്ടി വെച്ചിരിക്കുക. അപ്പോൾ നമുക്കൊന്നും കാണുന്നില്ല അപ്പുറത്തേക്ക്. അതുണ്ടോ, ഇവിടെ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിലെത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ. ഞാൻ വിചാരിച്ച പോലുള്ള കാഴ്ചകളൊന്നും കാണുന്നില്ല. നോക്കാം, വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ഒന്നും കാണാനില്ല സത്യം പറഞ്ഞാൽ. ഞാൻ കുറേ പ്രതീക്ഷിച്ചു. കുറച്ചു നേരം കാട് കാണും, ഇത് കുറച്ച് വീടുകൾ. അപ്പളേക്ക് ആകെ എന്താ പറയാ, ഈ ചെറുകര അങ്ങാടിപ്പുറം ഷൊർണൂർ റൂട്ടില്ലേ, അത്ര ഭംഗിയൊന്നുമില്ല ഇടയിൽ. പക്ഷെ ആകെ കൂടി എനിക്ക് കാണാനാഗ്രഹം ഇങ്ങനെ റഷ്യൻ വീടുകൾ, കുഞ്ഞി കുഞ്ഞി മരത്തോണ്ടൊക്കെ ഉണ്ടാക്കിയ വീടുകളൊക്കെ കാണാം. പക്ഷെ അതൊന്നും ഇതിലേക്ക് പകർത്താൻ പറ്റുന്നില്ല. അതാണ് ഒരു വിഷമം. ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു മുത്തശ്ശി വരുന്നുണ്ട്. മുത്തശ്ശിയല്ലേ വരണേ? മുത്തശ്ശിമാര് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴൊന്നും വിശക്കാന്നാണ് ഞാൻ നമ്മുടെ കപ്പലണ്ടി മിഠായി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ വെജ് ഐറ്റംസ് ഒക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഈ ട്രെയിനിൽ ഒട്ടുമില്ല, സാധനങ്ങളൊന്നും കൊണ്ടുവരുന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് സാധനങ്ങൾ, പിന്നെ നട്ട്സ് ഉണ്ട്, ഇഡ്ഡലി ഉണ്ട്. ഒന്നും കിട്ടിയില്ലെങ്കിൽ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഒബ്നിൻസ്ക് സ്റ്റേഷൻ. യോഗേശ്വർ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വരുമെന്നാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് നോക്കാം. ഇവിടെ വീടണ്ട കേട്ടോ. ഓ, ഇവിടെ മൊത്തം ഇങ്ങനെ പഞ്ഞിയാണ്, പഞ്ഞി, കോട്ടൺ ഇങ്ങനെ. ഇപ്പൊ മാസ്ക് ഉള്ളത് വളരെ നന്നായില്ലേ. എൻ്റെ അല്ലെങ്കിൽ കണ്ണിന് ഇത്തിരി ഇൻഫെക്ഷൻ ഒക്കെ മാറി ശരിയാവുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ വണ്ടി പോയി. ഞാൻ പേടിച്ചു പോയി. കുട്ടി ചാടിയതാണ് കുട്ടി. ഇവിടെയും ചെക്കിങ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇനിയിപ്പോൾ വെയിലത്ത് നിൽക്കണം. കുഴപ്പമില്ല. ഞങ്ങളങ്ങനെ മൂപ്പരെ കണ്ടു. താങ്ക് യു. ഇവിടെ ഭയങ്കര ചൂടാട്ടോ. പുള്ളി ഒരു വലിയ മ്യൂസീഷ്യനാണ്, പ്രോഗ്രാമറാണ്. ഒരുപാട് ബിഗ് കൺസേർട്സിൽ ആള് പങ്കെടുക്കാറുണ്ട്. ഇവിടെ വലിയ ഒരു മ്യൂസീഷ്യൻ ഉണ്ട്, സത്തി കാസനോവ. അവരുടെ കൂടെ പ്രോഗ്രാമിങ്, ലൈവ് കൺസേർട്സിലൊക്കെ പങ്കെടുക്കുന്ന ആളാണ്. മോസ്കോൻ്റെ അത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്ഥലമല്ല. How many kilometers from Moscow to 80 kilometers? 80 kilometers to the border and 100 to the center just. So it's 100 kilometers from center of Moscow. Okay. 100 kilometers നമ്മൾ വന്നു. It's not too much. Yeah, it's okay. So another train that you need passport for this one, and it's faster. Okay. It's like 1 hour and 20 minutes. Yeah. So express trains will reach here within an hour.
hour and 20 minutes. But this is also No, this one hour and 50 minutes. ഇന്ന് നമ്മൾ വന്നപ്പോൾ ഏകദേശം 314 റൂബിൾസാണ് ആയത് ഒരാൾക്ക്. എക്സ്പ്രസ് ട്രെയിൻ ആകുമ്പോൾ കുറച്ചുകൂടി കൂടും. നമ്മുടെ കയ്യിൽ ഇപ്പോൾ പാസ്പോർട്ടില്ല, അത് റിന്യൂവലിന് വേണ്ടി കൊടുത്തേക്കാണ്. അത് കാരണം അതിന് പകരമായിട്ടുള്ളൊരു കടലാസ് മാത്രമേ ഉള്ളൂ. അത് കാരണം അദ്ദേഹം നമ്മളോട് പറഞ്ഞായിരുന്നു എക്സ്പ്രസ് ട്രെയിൻ ബുക്ക് ചെയ്യേണ്ട, സാധാരണ ട്രെയിൻ മതി എന്ന്. അപ്പോൾ നമ്മൾ അതാണ് ബുക്ക് ചെയ്തത്. പുല്ലുകൊണ്ട് ഉണ്ടാക്കി വെച്ചാൽ കുതിരേനെ. Now I study psychology. Oh, okay. And maybe in future I will do something in psychology. And how about the live concerts now after the pandemic? They got reduced or how is it? I don't participate in any. Oh, okay. No. So now you are mainly concentrating in I'm in the programming studio Yeah, like that. studio. Okay. Just a few days ago, some people, they had some party. They invited us for this. I played sitar. A little Okay, bit. yeah. That was it actually. But that's not a concert. It was just for. They were making some. They were making puja actually. Oh. So this is our village. Wow. Like villa. Like same kind of same structure for everything. Nice. Very similar, almost same style. It is good for children because kids, they can just run around everywhere. Yeah. It's not dangerous, you see, like this. Yeah. They just kids everywhere here. So this is also a place for children here. Very nice. And schools, hospitals, shopping malls nearby? There is one shop, just Пятерочка shop. Oh, okay. You know. There's a kindergarten here, Oh, okay. schools outside, Okay. not here, not inside. The rest is also outside. So this is our place. So we live in this small Nice. piece of Very house. cute. ഇതാണ് ഇവരുടെ വീട്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇവിടുത്തെ ഒരു വീട്ടിലേക്ക് വരുന്നത്. ഇവിടെ കുട്ടികളുണ്ട് കേട്ടോ. മൂപ്പർക്ക് എത്ര കുട്ടികൾ? 3 കുട്ടികളോ 3 4 ഓർമ്മയില്ല. കുട്ടികളുണ്ട്. നമസ്തേ. ഇതാണ് മോഹിനി. So come in. Yeah, just, sure. this is Chandrika. ചന്ദ്രിക. നമസ്തേ. I will cook now and dinner will be a little bit later. Oh, no problem.